ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ ടിസോയുടെ കൊറ്റൂരിയ സ്കെലറ്റൻ ലെതർ ഓട്ടോമാറ്റിക് വാച്ചിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പി ഓർഡർ ചെയ്തതിന്റെ പാർസൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. മൂപ്പർക്ക് ഒറിജിനൽ ബോക്സ് ഒന്നും വേണ്ട, പകരം ബ്രാൻഡ് നെയിം ബോക്സിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ട് അയച്ചാൽ മതി എന്നായിരുന്നു റിക്വയർമെന്റ്. അതുപോലെ തന്നെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് നമ്മൾ ഷിപ്പ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കൊറ്റൂരിയ സ്കെലറ്റൻ ലെതർ ഓട്ടോമാറ്റിക് വാച്ച്. ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ IGP കളർ കോട്ടിങ്ങും മിനറൽ ഗ്ലാസും നല്ല ക്വാളിറ്റിയുള്ള മെറ്റൽ കേസും ലെതർ സ്ട്രാപ്പും ഹൈലി ഡ്യൂറബിൾ ആയിട്ടുള്ള ജാപ്പനീസ് ഓട്ടോമാറ്റിക് മെഷീനുമാണ് ഇതിൽ വരുന്നത്. കിഡിലൻ ക്വാളിറ്റി ഉള്ള ഒരു ലെതർ ഓട്ടോമാറ്റിക് വാച്ച് ആണ് കേട്ടോ ഇത്. ഇതിന്റെ ഔട്ട്ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിൽവർ സ്കെലറ്റനിൽ ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത് അടിപൊളിയായി ഡിസൈൻ ചെയ്ത് വരുന്ന ഒരു ഡയലാണ് ഇതിൻ്റെത്. ഈ ഡയൽ വെച്ചിരിക്കുന്നത് ബാക്ക് ഓപ്പൺ ടൈപ്പിൽ ഡിസൈൻ ചെയ്ത് വരുന്ന ഹൈ ക്വാളിറ്റി സിൽവർ മെറ്റൽ കേസിലുമാണ്. കേസിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആവട്ടെ നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള ടിസോയുടെ ലോഗോ എല്ലാം കൊടുത്തു വരുന്ന ലോക്ക് കൊടുത്ത് ബ്ലാക്ക് കളറിൽ ഡിസൈൻ ചെയ്ത് വരുന്ന ഒരു ലെതർ സ്ട്രാപ്പാണ്. അതിനും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ വാച്ചിന്റെ തന്നെ പല കളർ കോമ്പിനേഷനും പല ക്വാളിറ്റിയും വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഓട്ടോമാറ്റിക് വാച്ചസ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലുള്ള ലിങ്കിലോ വഴി നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്.